പ്രകൃതി രമണീയമായ പരമ്പരാഗത കൃഷിരീതികൾ പിന്തുടരുന്ന ചെപ്പുകുളം ഗ്രാമം. ഇവിടെ പ്രകൃതി സൗഹൃദ കൃഷിരീതികളുമായി മണ്ണിനോട് മല്ലിട്ട് ജീവിക്കുന്ന 73 വയസ്സുള്ള ജോസഫ് ആദ്യകാല കുടിയേറ്റ കർഷകരുടെ പിൻഗാമി. കൃഷികളെ ദൈവതുല്യമായി കരുതുന്ന ചെപ്പുകുളം കല്ലറയ്ക്കൽ ജോസഫ് കർഷകരെ അംഗീകരിച്ച പാരമ്പര്യത്തിൽ നിന്ന് അവഗണിക്കുന്ന അവസ്ഥയിലെത്തിയ മലയാളക്കരയോട് ദുഃഖം മാത്രം. റബ്ബർ മരങ്ങളായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ. കൂടെ സുഗന്ധവിളകളും വീട്ടാവശ്യത്തിനുള്ള പഴം, പച്ചക്കറികളും കിഴങ്ങുവിളകളും ഉണ്ടായിരുന്നു. കാട്ടുമൃഗങ്ങളുടെ ശല്യം മൂലം പല കൃഷികളും പേരിനു മാത്രമായിരുന്നു. പിന്നെ ആശ്രയം റബ്ബറും തെങ്ങും തന്നെ. ഇന്ന് 1.5 ഏക്കറിൽ കുരുമുളക് കൃഷിയുണ്ട്. ചെപ്പുകുളം കൊടി, കരിമുണ്ട, വട്ടമുണ്ടി, നീലമുണ്ടി തുടങ്ങിയ കുരുമുളക് ഇനങ്ങളാണ് കൃഷി ചെയ്തു വരുന്നത്. മുരിക്കിൻ കാലുകൾ നാട്ടി മുളപ്പിച്ചതിന് ശേഷം ഗുണമേന്മയുള്ള കുരുമുളക് കൊടികൾ ശേഖരിച്ച് നടുകയാണ് ഇദ്ദേഹം. മുരിക്കിൻ കാല് നന്നായിട്ട് തിരഞ്ഞെടുക്കും. അതുപോലെ തന്നെ 1.5 അടി ആഴത്തിൽ കുഴി കുത്തും. 8 അടി അകലമാണ് കൊടി തങ്ങളിലായിട്ട് സാധാരണ ഇടാറുള്ളത്. മുരിക്കിൻകാല കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട് അതിലെ കൃമികീടങ്ങളൊക്കെ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് എക്കാലാക്സ് ലായനിയിൽ ഞാൻ മുക്കി വയ്ക്കും. ബീപ്പയ്ക്കകത്ത് 200 ലിറ്റർ കൊള്ളുന്ന ബീപ്പയ്ക്കകത്ത് മുക്കി വെക്കും. ഒരു 200 കാല്, 150 കാല്, 200 കാല് അതിനകത്ത് കൊള്ളും. അത് അരമണിക്കൂർ നേരം കഴിയുമ്പോൾ ആ കാലെടുത്ത് പുറത്ത് വെക്കും. ഉണങ്ങിയതിന് ശേഷം ആ കാല് കുഴി കുത്തി ചാണകപ്പൊടി ഇട്ട് മണ്ണിൽ നടും. അത് മുളച്ച് വന്ന് അതിൻ്റെ ചെറിയ വരുന്ന 2 സൈഡിലും 2 ഏരം വെച്ച് ശിഖരം വെച്ച് നിർത്തിയിട്ട് ബാക്കിയുള്ളത് മുറിച്ച് കളയും. അതിനുശേഷം ഒരു സാധാരണ കാർത്തികയുടെ ഒക്കെ ഒരു സമയം നോക്കി, മഴ കൂടുതൽ കിട്ടുന്ന ഒരു ദിവസങ്ങൾ നോക്കി ഞാൻ മൂത്ത കൊടിത്തല കണ്ടിച്ച് 4 തല വെച്ച് ഒരു കൊടിയുടെ ചുവട്ടിൽ ഇടാറുണ്ട്. അത് ചെറിയ തോതിൽ ആ മരത്തോട് ചേർത്ത് ഒന്ന് വള്ളിക്ക്, വാഴവള്ളിക്കോ മറ്റെന്തെങ്കിലും വള്ളിക്കോ കെട്ടി വെക്കും. പ്രത്യേക പരിചരണങ്ങൾ ഒന്നും തന്നെ നൽകാതെ പ്രകൃതിയോട് ഇണങ്ങി വളരുന്ന കുരുമുളകിന് പ്രധാനമായും വർഷത്തിൽ ഒരു തവണയാണ് വളം നൽകുന്നത്. മഴക്കാലം ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ വളർച്ച നോക്കി ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് തുടങ്ങിയവയാണ് നൽകുന്നത്. വേനൽക്കാലത്ത് പരിചരണങ്ങൾ ഒന്നും തന്നെയില്ല, നനയുമില്ല. സമയവും നല്ലത്, വള്ളിയും നല്ലതാണെങ്കിൽ എല്ലാം തന്നെ പിടിക്കും. ആ വള്ളി അല്പം അതിനൊരു ശക്തിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ രീതി അനുസരിച്ച് ഞാനൊരു തീപ്പെട്ടി, ഒരു പെട്ടിയുടെ ചെറിയ പെട്ടിയിൽ 1/2 പെട്ടി വെച്ച് ആക്ടംബോസ് തൂളി കൊടുക്കാറുണ്ട്. ഒരു മുളയൊന്ന് കരുത്തെടുത്ത് വരാൻ വേണ്ടി മാത്രം. അതിനുശേഷം പിന്നെ അവൻ്റെ ചുവട്ടിൽ ആ മണ്ണൊക്കെ കൂട്ടിയിട്ടതിന് ശേഷം വേപ്പിൻ പിണ്ണാക്കും ചാണകവും കൂട്ടി എല്ലുപൊടി ഇടാറില്ല. എല്ലുപൊടി അന്നേരം ഇടാത്തതിന് കാരണം മഴയൊന്നും കിട്ടിയില്ലെങ്കിൽ അത് ദോഷം ചെയ്യില്ലെന്നും കൊണ്ടും എല്ലുപൊടിയിൽ ഒത്തിരി ആസിഡൊക്കെ കലർക്കുന്നുണ്ടെന്ന് പറയുന്നത് കൊണ്ടും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും കൂടെ കൂട്ടി അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാറുണ്ട്. എന്നിട്ട് ഒരു ചെറിയ തടം പോലെ അതിൻ്റെ ചുവട്ടിലേക്ക് കൂട്ടി വെക്കും. പിന്നെ മുരിക്കിന് വേണ്ടിയിട്ട് വണ്ടും പുൽശല്യമൊക്കെ ഉള്ളതിൻ്റെ പേരിൽ കൃഷിഭവനിൽ ചോദിച്ചിട്ട് അവർ നിർദ്ദേശിക്കുന്ന കീടനാശിനി അടിച്ചു കൊടുക്കാറുണ്ട്. ഒരു പല കീടനാശിനി പറയും, അതിൽ അവർ നിർദ്ദേശിക്കുന്ന കീടനാശിനി ഞാൻ അതിനെ തളിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ആ പുഴുവൊക്കെ പോയി അത് രക്ഷപ്പെടും. പിന്നെ ഒരു മഴ സീസണോടടുക്കുമ്പം ഒരു ജൂലൈ ഓഗസ്റ്റിലൊക്കെ മഴ കൂടുതൽ വരുമ്പം COC മേടിച്ചിട്ട് അവർ പറയുന്ന അളവിൽ പറയുന്ന ആ ഒരു മിശ്രിതം ഉണ്ടാക്കി തളിച്ചു കൊടുക്കാറുണ്ട് കൊടിയേൽ, കുരുമുളക് കൊടിയേൽ. അതങ്ങനെ കയറി വരും. പിന്നെ കുരുമുളക് വളർന്ന് കയറി വന്നു കഴിയുമ്പം എവിടെയെങ്കിലും പൊട്ടലോ മറ്റ് എന്തെങ്കിലും തണ്ടിന് വീർപ്പമൊക്കെ ഉണ്ടെങ്കിൽ കൃഷിഭവനിൽ പറഞ്ഞാൽ അവർ ബോർഡോ മിശ്രം പേസ്റ്റ് തേക്കാൻ പറഞ്ഞാൽ അതും ഞാൻ അത് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ അങ്ങ് പോയി ഒരു സീസണായി കഴിഞ്ഞ് വേനലിനോടടുത്ത് പിന്നെ അതിനിടയ്ക്ക് കൊടിക്ക് ഈ
വേണ്ടുന്ന സംരക്ഷണങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. വേനലിൻ്റെ ആരംഭത്തോടു കൂടി തന്നെ ഇവിടുത്തെ രീതി അനുസരിച്ച് മുഴുവനും ചുവട് മൊത്തം തോട്ടം മുഴുവൻ ചെത്താറുണ്ട്. ചെത്തി ആ ചപ്പ് മുഴുവൻ അതിൻ്റെ ചുവട്ടിലേക്ക് അടുപ്പിക്കാറുണ്ട്. വെയിൽ കൂടുതൽ അടിക്കുമെന്ന് തോന്നുന്നിടത്ത് മോഡൽ കൊടുക്കാറുണ്ട്. ഓല കൊണ്ടോ കമുകിൻ്റെ ഓല കൊണ്ടോ തെങ്ങിൻ്റെ ഓല കൊണ്ടോ ഒക്കെ കെട്ടി വെച്ച് മൂടാറുണ്ട്. കാർഷിക മേഖലയിൽ നിന്ന് മികച്ച വരുമാനം കിട്ടാത്ത അവസ്ഥയിലേക്ക് നീങ്ങുന്ന മലയാളക്കരയിൽ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. നല്ലൊരു ശതമാനം ജൈവ കർഷകരും കൃഷി കുറച്ചു വരികയാണ്. കർഷകർക്ക് ഗുണകരമായ രീതിയിൽ നല്ലൊരു ശതമാനം ഉദ്യോഗസ്ഥരും ഇന്ന് പ്രവർത്തിക്കുന്നില്ല. ഭൂരിഭാഗം കർഷകരും ജീവൻ നിലനിർത്താൻ മറ്റൊരു മാർഗവുമില്ലാത്തതിനാലാണ് ഇന്നും കൃഷിയിൽ നിലനിൽക്കുന്നത്. പലരും വീട്ടാവശ്യത്തിനുള്ള കൃഷിയിലേക്ക് ഒതുങ്ങിക്കഴിഞ്ഞു. മാരകമായ കീടനാശിനികളും രാസവളങ്ങളും ഉപയോഗിക്കാതെ കൃഷി വിജയം സാധ്യമല്ലാത്ത അവസ്ഥ. ജനങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ കഴിയാത്ത യഥാർത്ഥ കർഷകർ നഷ്ടം സഹിച്ചും കൃഷികൾ പിന്തുടരുന്നത് കാണാം. അവരെ സഹായിക്കാൻ ഇന്ന് ആരുമില്ല. ഇവിടെ ജൈവ കൃഷി നടത്തുന്നവർ സ്വന്തം രീതിയിൽ നഷ്ടം നികത്താൻ ശ്രമിക്കുന്നു. നമ്മുടെ മുന്നിലെ കർഷകരെ അറിയുക. മണ്ണിനെ നശിപ്പിക്കാതെ കൃഷി ചെയ്യുന്നവർക്ക് അംഗീകാരം കിട്ടുന്ന കാലം വിദൂരമല്ല. നന്മയുടെ രീതികൾ നശിപ്പിക്കാതെ കൃഷി പിന്തുടരുന്ന കർഷകരുടെ കൂട്ടത്തിലെ ഒരു അംഗമാണ് കല്ലറയ്ക്കൽ ജോസഫ്. റബ്ബറിൽ നിന്ന് കുരുമുളകിലേക്ക് തിരിയുന്ന കർഷകൻ നഷ്ടങ്ങളും കോട്ടങ്ങളും നോക്കാതെ ജീവൻ നിലനിർത്താനായി പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കൃഷി ചെയ്തു വരുന്നു. എന്തെങ്കിലും കിട്ടട്ടെ എന്ന രീതിയിലാണ് കുരുമുളക് കൃഷി. ഒരു കൊടി നട്ട് 3 വർഷം കഴിയുമ്പോൾ വിളവ് കിട്ടിത്തുടങ്ങുന്ന കുരുമുളക് പഴുത്തു തുടങ്ങുമ്പോൾ മൂത്തതെല്ലാം പറിച്ചെടുത്ത് ഉണക്കി വിൽപ്പന നടത്തുന്ന രീതിയാണ് ഇദ്ദേഹം പിന്തുടരുന്നത്. അതിൽ നിന്നുള്ള വരുമാനമാണ് ഈ കുടുംബത്തിൻ്റെ രക്ഷ. പ്രകൃതിയോട് ഇണങ്ങി പ്രകൃതി സൗഹൃദ രീതിയിൽ കൃഷി ചെയ്യുന്നതിനാൽ വലിയ നഷ്ടങ്ങളൊന്നും തന്നെ ഇദ്ദേഹത്തിനില്ല. കുരുമുളക് സാധാരണ രീതിയിൽ പലരും തിരിഞ്ഞു പറിക്കുക എന്നുള്ളൊരു നടപടിയൊക്കെ സ്വീകരിക്കാറുണ്ട്. എങ്കിലും കൊടിയുടെ ഇതിനോടകം കൊണ്ട് 2-3 പ്രാവശ്യമെങ്കിലും കാട് കളഞ്ഞ കൊടിക്കകം എപ്പോഴും വൃത്തിയാക്കി ഞാൻ ഇടാറുണ്ട്. അതിനുശേഷം ഏതാണ്ട് ആവറേജോ ഒരു മേനി പഴുത്ത് കഴിയുമ്പം ഞാൻ അടച്ചാണ് പറിക്കാറുള്ളത്. പഴുത്ത മുളക് ഒത്തിരി നിർത്താറില്ല. പിന്നെ വളരെ പുഞ്ചമുളകെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ചെറിയ തിരികൾ വല്ലതും ഉണ്ടെങ്കിൽ അത് കളയാതെ നിർത്തിയിരിക്കും. അതിനുശേഷം ആ മുളക് പറിച്ച് മെതിച്ച് ഈ പോളിത്തീൻ ഷീറ്റിൽ ഇട്ട് ഉണങ്ങും.